தண்டா கரிந்தண்டா என்னோட குடி கண்டா പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ചുരത്തിലാണ്. നമുക്ക് കരിന്തണ്ടനെ കുറിച്ച് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കാം. ഈ വയനാട്ടിലേക്ക് ബ്രിട്ടീഷുകാർക്ക് വഴി കാണിച്ചു കൊടുത്ത കരിന്തണ്ടൻ, എന്നാൽ ആ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാരാൽ തന്നെ കൊല്ലുകയാണ് ചെയ്തത്. ഇന്ന് ആ കരിന്തണ്ടനെ സ്മരിക്കുകയാണ്, ആ കരിന്തണ്ടൻ്റെ ഒരു സ്മൃതി യാത്ര ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കരിന്തണ്ടൻ സ്മൃതി യാത്രയുടെ കാഴ്ചകളിലേക്ക് പോകാം. കരിന്തണ്ടൻ സ്മൃതി യാത്ര കോവിഡ് മഹാരോഗത്തിൻ്റെ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടുള്ളതായതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടക്കുന്ന പൊലിപ്പോ ആഘോഷമായ ഒരു ചടങ്ങുകളോ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് എല്ലാ 4 ജില്ലകളിൽ നിന്നുമായി നമ്മുടെ ചില പ്രധാന പ്രവർത്തകരും കുറച്ചാൾക്കാരും ആണ് പ്രാവശ്യം സ്മൃതിയാത്രയിൽ കരിന്തണ്ടൻ ചുരം നടന്നു കയറാൻ പോകുന്നത്. Yeah.
കരിന്തണ്ടൻ സ്മൃതി യാത്ര നമ്മളിപ്പോൾ ലക്കിടിയിലെത്തിയിരിക്കുകയാണ്, അടിവാരത്ത് നിന്ന്. അപ്പോൾ ഇവിടെ ഇനി ഇവർക്ക് കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ പുഷ്പാർച്ചനയുണ്ട്, അതുപോലെ തന്നെ കരിന്തണ്ടൻ്റെ വേഷം കെട്ടി വരുന്ന ഒരാളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയണം. ഇതിൻ്റെ ചരിത്രം നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഷാജിയേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഷാജിയേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് കരിന്തണ്ടനെ കുറിച്ചുള്ള വിശേഷങ്ങൾ നമുക്കറിയാം. ചരിത്ര സ്മൃതികളുടെ മുദ്രകൾ പേറിയ ഒരു ചരിത്ര ഭൂമികയിലാണ് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത്. വൈദേശിക ആധിപത്യത്തിനെതിരെ ധീരോദാത്തമായ പോരാട്ടം നടത്തി വീരമൃത്യു വരിച്ച നിരവധി ദേശാഭിമാനികളുടെ നാടാണ് നമ്മുടെ വയനാട്. തലക്കര ചന്തുവും വീരപഴശ്ശിയും എടച്ചന കുങ്കനും തുടങ്ങി നിരവധി ധീര യോദ്ധാക്കൾ പോർമുഖം തുറന്ന ഈ മണ്ണിൽ ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കരിന്തണ്ടൻ എന്ന ഗോത്രമൂപ്പൻ്റെ ദീപ്ത സ്മരണകൾ ചോര പൊടിയുന്ന മുറിവായി നെഞ്ചിൽ സൂക്ഷിക്കുന്ന ഈ ചങ്ങലമര ചുവട്ടിലാണ്. ഇന്ന് കരിന്തണ്ടൻ സ്മൃതിയാത്രയുടെ ആ ഒരു ധന്യതയിലാണ് ഇവിടെ പണിയ വിഭാഗത്തിലെ ഒരുപാട് ആളുകൾ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്നു. കരിന്തണ്ടനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി വിശ്വസിച്ചു വരുന്നു
ഈ വയനാടൻ ചുരം ചെങ്കുത്തായ കാനനപാത തെളിച്ച് വയനാടൻ ചുരം യാഥാർത്ഥ്യമാക്കിയ ഗോത്രമൂപ്പനാണ് കരിന്തണ്ടൻ. എന്നാൽ ത്യാഗോജ്വലമായ ജീവിതമാണ് അദ്ദേഹത്തിന് അവകാശപ്പെടാനുള്ളത്. ബ്രിട്ടീഷുകാരുടെ നന്ദികേടിൻ്റെ ക്രൂരതയുടെ ബലിപീഠത്തിൽ ജീവൻ ഹോമിക്കാൻ വിധിക്കപ്പെട്ട ആ ഒരു ധീര പണിയ മൂപ്പൻ്റെ ആ ദീപ്ത സ്മരണകൾ അയവിറക്കിക്കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണിയ വിഭാഗക്കാർ രാവിലെ അടിവാരത്ത് നിന്നും ആരംഭിച്ച കരിന്തണ്ടൻ സ്മൃതിയാത്ര ഈ ചങ്ങലമര ചുവട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കരിന്തണ്ടനെ സംബന്ധിച്ച് ഇത് വെറുമൊരു ചരിത്രപരമായ രേഖകൾ ഇന്ന് ലഭ്യമല്ലെങ്കിലും 1700 കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്നും ആ തായ് വഴി ഇന്നും അടിവാരത്തെ പല പണിയ കോളനികളും അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ ജീവിച്ചിരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പീപ്പ് എന്ന സന്നദ്ധ സംഘടന, പണിയ വിഭാഗത്തിൻ്റെ എല്ലാവിധ പുരോഗതിയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പീപ്പ് എന്ന സന്നദ്ധ സംഘടനയാണ് ഇത്. 11th കരിന്തണ്ടൻ സ്മൃതിയാത്രയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 1700 കാലഘട്ടങ്ങളിൽ വയനാട് നമുക്കറിയാം ഘോര മൃഗങ്ങളും നിബിഡ വനങ്ങളും സമൃദ്ധമായിരുന്നു. അന്ന് കോഴിക്കോട് ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന യാതൊരു പാതയും ഇവിടെ ലഭ്യമല്ലാത്തൊരു കാലഘട്ടത്ത് ബ്രിട്ടീഷ് ഭരണാധികാരികൾ കരിന്തണ്ടനെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹായത്തോടുകൂടിയാണ് വയനാടൻ ചുരം ഈ കാനനപാത തെളിച്ച് ചെങ്കുത്തായ മലയടിവാരത്തേക്ക് നടപ്പാതയുണ്ടായത്. പക്ഷേ ആ യാത്ര സുഗമമായി ബ്രിട്ടീഷുകാർക്ക് സഞ്ചാരയോഗ്യമായതിന് ശേഷം കരിന്തണ്ടനെ വകവരുത്തുക അല്ലെങ്കിൽ കൊന്നുകളയുക എന്നായിരുന്നു അവരുടെ ലക്ഷ്യം. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ മറ്റുള്ളവർക്ക് ഈ വഴി മനസ്സിലാക്കി കൊടുത്താൽ ഈ നമ്മുടെ ഈ വയനാട്ടിലുള്ള പല സുഗന്ധ വ്യഞ്ജനങ്ങളടങ്ങുന്ന പല മൂല്യവത്തായ വസ്തുക്കളും യഥേഷ്ടം മോഷ്ടിക്കപ്പെടാനും അത് കള്ളക്കടത്തായി മറ്റ് ജില്ലകളിലേക്ക് പോകാനും സാധ്യതയുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വഴി മറ്റൊരാൾക്കും ഇനി ഇത് പറഞ്ഞു കൊടുക്കരുത്, അതിനുള്ള അവസരം ഉണ്ടാക്കരുതെന്നുള്ള ആ ഒരു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ക്രൂരമായി വധിച്ചതായിട്ടാണ് വിശ്വസിക്കുന്നത്. തുടർന്ന് ഇങ്ങോട്ട് പരമ്പരാഗതമായി വിശ്വസിക്കുന്നത് ഇത് പിന്നെ ടാറിട്ട റോഡ് വന്നു, ഇവിടെ നിർബാധം നിരവധി വാഹനങ്ങൾ പോകുന്നു. പക്ഷേ കരിന്തണ്ടൻ്റെ ആ ഒരു ആത്മാവ്, ആ പ്രേതം അതിന്നും ഈ മലയടിവാരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു എന്നും നിരവധി വാഹനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ അദൃശ്യമായ ആത്മാവിൻ്റെ ശക്തിയാൽ ചെങ്കുത്തായ മലയടിവാരത്തേക്ക് മറിഞ്ഞ് നിരവധി ദാരുണ മരണങ്ങൾ സംഭവിച്ചുവെന്നും നിരന്തരമായ അപകടങ്ങൾ തുടർക്കഥയായി മാറുന്നു എന്നൊക്കെ ഉള്ളൊരു വിശ്വാസമായിരുന്നു പഴമക്കാർക്ക് ഉണ്ടായിരുന്നത്. ഈ സംഭവം നടക്കുന്നത് 1700 കാലഘട്ടങ്ങളിലാണ്. ഏതാണ്ട് നമുക്കറിയാം ഇത്രയും വർഷം പിന്നിട്ടതിന് ശേഷം നിരവധി ഏതാണ്ട് ഈ ചങ്ങലമരത്തിന് തന്നെ 500 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഈ മരത്തിന് ഉണ്ടെന്നാണ് ഇവിടെ വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ അത് പിന്നീട് 1900 പിന്നെ ആവാഹനക്രിയ നടത്തുകയും ഈ അലക്ഷ്യമായി അലഞ്ഞു നടയുന്ന കരിന്തണ്ടൻ മൂപ്പൻ്റെ ആ ഒരു ആത്മാവിനെ ചെങ്ങലമര കെട്ടുകളാൽ ചെങ്ങലമരത്തിൽ ബന്ധിച്ചുകൊണ്ട് ഇവിടെ സുഖ സുഷുപ്തിയിലാക്കിയിരിക്കുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതൊരു ചരിത്രമോ അല്ലെങ്കിൽ ആധികാരിക രേഖയോ ഇല്ലെങ്കിലും ഇന്നും നൂറ്റാണ്ടുകളായി വിശ്വസിക്കപ്പെടുന്നു കരിന്തണ്ടൻ മൂപ്പൻ്റെ ആത്മാവാണ് ദീപ്ത സ്മരണകൾ ഉറങ്ങി ചോരപൊടിയുന്നൊരു മുറിവായി ഈ ചെങ്ങലമര പൂട്ടുകളിൽ ഇവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
എൻ്റെ പേര് പ്രമോദ് മടക്കിമല എന്നാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കരിന്തണ്ടൻ സ്മൃതിയാത്രയോടനുബന്ധിച്ചിട്ട് കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഒരു തെരുവ് നാടകം സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കരിന്തണ്ടൻ്റെ ഒരു വേഷം അണിഞ്ഞുകൊണ്ട് ആ ഒരു പരിപാടിയുടെ ഒരു ഭാഗമാകാൻ വേണ്ടി സാധിച്ചു. ഇപ്രാവശ്യം ഈ കോവിഡിൻ്റെ ഒക്കെ ഒരു മാനദണ്ഡം ഉള്ളതുകൊണ്ട് തന്നെ മറ്റുള്ള നാടകങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ജില്ലകളിലേക്കൊന്നും പോകാൻ വേണ്ടി സാധിച്ചില്ല. അതുകൊണ്ട് ആ സ്മൃതിയാത്രയോടനുബന്ധിച്ച് ഈ ഒരു സ്ഥലത്ത് ഒരു കരിന്തണ്ടൻ്റെ വേഷം അണിഞ്ഞുകൊണ്ട് നിൽക്കാൻ വേണ്ടി സാധിച്ചതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. കരിന്തണ്ടൻ സ്മൃതിയാത്ര ഇവിടെ സംഘടിപ്പിച്ച പീപ്പ് എന്ന സംഘടനയുടെ രക്ഷാധികാരി നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. എൻ്റെ പേര് രാമനുണ്ണി. പീപ്പ് എന്നുള്ള ഈ സംഘടനയുടെ ഡയറക്ടറാണ്. 2005 ഓഗസ്റ്റ് മാസം ആരംഭിച്ച ഒരു പ്രവർത്തനമാണ്. പക്ഷേ കരിന്തണ്ടൻ സ്മൃതിയാത്ര ആരംഭിച്ചത് 2010 മുതലാണ്. ഈ 11-ാമത്തെ വർഷം തവണ അവസാനിച്ചു. എല്ലാ വർഷത്തെയും മാർച്ച് മാസം 2-ാം ഞായറാഴ്ച എന്നുള്ളതാണ് കരിന്തണ്ടൻ സ്മൃതിയാത്രയുടെ ദിവസം. ഇതൊരു പ്രത്യേക ഒരു നാള് വെച്ചോ അല്ലെങ്കിൽ ഒരു തിഥി എന്ന് പറയും, അത് വെച്ചോ എടുത്തതല്ല. പക്ഷേ ഈ പണിയ സമുദായത്തിൽപ്പെട്ട ഒരു കാരണവർ പുള്ളി പറഞ്ഞിട്ടാണ് ഈ ഞായറാഴ്ച, എല്ലാ വർഷത്തെയും ഞാൻ മാർച്ച് മാസം 2-ാം ഞായറാഴ്ച ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം തരാമെന്ന് പുള്ളി പറഞ്ഞതിനനുസരിച്ചാണ് ഈ തീയതി കണ്ടെത്തിയത്. അല്ലാതെ അതിൻ്റെ വേറെ പ്രത്യേകതയില്ല. അദ്ദേഹത്തിൻ്റെ ജന്മദിനമോ അദ്ദേഹത്തിൻ്റെ മരണദിനമോ ഒന്നും അല്ല. അതോടൊപ്പം ഒരു ഐക്കൺ, അനിവാസി സമൂഹത്തിന് ഐക്കൺസ് കുറവാണ്. ഇപ്പോൾ തലക്കെട്ടന്തുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉണ്ട് കുറച്ച് പേരൊക്കെ, അല്ലെങ്കിൽ ബിർസാമുണ്ട, താന്തിയാത്തോ, ഇങ്ങനെയൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. റാണി ഗേഡിൻ ലീവ്. പക്ഷേ കേരളത്തിൽ അറിയപ്പെടാതെ പോകുന്ന ഒരു ഐക്കണാണ് കരിന്തണ്ടൻ. അതുകൊണ്ടാണ് കരിന്തണ്ടനെ തന്നെ ഇത്രയും വലിയൊരു സമൂഹത്തിൻ്റെ പ്രതീകമായിട്ട് കൊണ്ടുവരികയും അവരെ ആ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തണമെന്ന് ആലോചിച്ചിട്ടാണ് ഇതിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഞാൻ മാത്രമല്ല, ഈ സമൂഹത്തിൽപ്പെട്ട ധാരാളം പേരെ അതിനകത്തുണ്ട്. ഈ പരിപാടിയിൽ 99% അവരാണ് പങ്കെടുക്കുന്നത്. ഒരു വലിയ സന്തോഷമുണ്ട്. ചെറുപ്പക്കാരും സാധാരണ എല്ലാ വർഷവും സ്ത്രീകളും കുട്ടികളും കൂടെ വന്നിട്ട് 1000-1500 പേരുണ്ടാവാറുണ്ട്. ഈ വർഷം കോവിഡൊക്കെ ആയതുകൊണ്ട് കുറഞ്ഞു പോയി, അത്ര ഉള്ളൂ. പക്ഷേ ഇപ്രാവശ്യത്തെ പരിപാടി വളരെ നന്നായി എന്നുള്ളതാണ് സംഘാടകരായ ഭാഗത്തു നിന്ന് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഇതുവരെ കരിന്തണ്ടൻ സ്മൃതിയാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരുന്നു കണ്ടുവന്നിരുന്നത്. കരിന്തണ്ടനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ചു. അറിയാത്ത ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളും നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ആയിരിക്കും.